എന്തുകൊണ്ടാണ് നമ്മൾ തുമ്മുന്നത്? പൊടി മൂക്കിൽ കയറുമ്പോൾ തുമ്മുന്നു അല്ലേ? ശരിയാണ്. എന്നാൽ കുറച്ചുകൂടെ വിശദമായി പറഞ്ഞാൽ ഇതൊരു റിഫ്ലക്സ് ആക്ഷനാണ്. തീയിൽ കൈകൊണ്ടാൽ നമ്മൾ ഉടനെ തന്നെ കൈവലിക്കും. അതേപോലെ പൊടിയും ബാക്ടീരിയ പോലെയുള്ള ജെംസുകളും നമ്മുടെ മൂക്കിൽ കയറുമ്പോൾ നമ്മൾക്ക് ആദ്യം ഒരു ഇറിറ്റേഷൻ മൂക്കിൽ ഉണ്ടാകും. ഇത് നമ്മുടെ ബ്രെയിനിൽ മനസ്സിലാക്കുകയും ഉടനെ തന്നെ ബ്രെയിൻ നമ്മുടെ ലങ്സിലോട്ട് ഇൻസ്ട്രക്ഷൻ കൊടുക്കുന്നതിൻ്റെ ഫലമായി ലങ്സ് വളരെ വേഗം എയറിനെ വലിച്ചെടുത്ത് പ്രഷറോടുകൂടെ പുറത്തേക്ക് തള്ളുന്നു. അതിൻ്റെ ശക്തിയിൽ ഈ രോഗാണുക്കൾ പുറത്തേക്ക് തെറിച്ചു പോകുന്നു. നമ്മൾ തുമ്മുമ്പോൾ 10,000-കണക്കിന് രോഗാണുക്കളാണ് പുറത്തേക്ക് വേഗത്തിൽ തെറിക്കുന്നത്. ഇത് ഏതാണ്ട് 8 മീറ്റർ ദൂരെ വരെ വ്യാപിക്കുന്നു. ഏതാണ്ട് 100 മൈൽസ് പെർ അവർ സ്പീഡിലാണ് നമ്മൾ തുമ്മുമ്പോൾ രോഗാണുക്കൾ പുറത്തേക്ക് തെറിച്ചു വരുന്നത്. ധാരാളം മസിലുകളും തുമ്മുന്ന സമയത്ത് പ്രവർത്തിക്കുന്നുണ്ട്. പ്രധാനമായും നമ്മുടെ അബ്ഡോമിനൽ മസിൽ, ത്രോട്ട് മസിൽസ്, ഐലിഡ് മസിലുകൾ ഇവയാണ്. ഇതുകൊണ്ട് തന്നെയാണ് തുമ്മുന്ന സമയത്ത് നമുക്ക് ചിലപ്പോൾ വയറ്റിൽ വേദന വരുന്നതും നമ്മൾ കണ്ണ് ശക്തിയെ അടച്ചു പിടിച്ച് തുമ്മുകയൊക്കെ ചെയ്യുന്നത്. ഇതേപോലെ നമ്മുടെ ശരീരം പുറപ്പെടുവിക്കുന്ന ഒരു ദ്രാവകമാണ് മ്യൂക്കസ്. ഇതിൽ ആൻറ്റിബോഡീസും എൻസൈംസും അടങ്ങിയിരിക്കുന്നു. ഇത് ബാക്ടീരിയകളെയും മറ്റും നിർവീര്യമാക്കാൻ ഒരു പരിധിവരെ നമ്മെ സഹായിക്കുന്നു. ഇനി തുമ്മുമ്പോഴും മൂക്കൊലിപ്പ് വരുമ്പോഴും ഓർക്കുക, ഇത് നമ്മുടെ ശരീരം ഹെൽത്തിയായി ഇരിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു പ്രവർത്തനമാണ്. നമ്മൾ സാധാരണയായി തുമ്മുമ്പോൾ ഉള്ളം കൈകൊണ്ടോ തൂവാല കൊണ്ടോ പൊത്തിപ്പിടിച്ചാണല്ലോ തുമ്മുന്നത്. എന്നാൽ ഈ കൊറോണ കാലത്ത് കൈമുട്ടിൻ്റെ ഇടയിൽ മുഖം വെച്ച് തുമ്മാനും നമ്മൾ ശീലിച്ചു. വൈറസ് ഉള്ള വ്യക്തി കൈവെള്ള കൊണ്ട് പൊത്തിപ്പിടിച്ച് തുമ്മിയാൽ ഈ വൈറസുകൾ കയ്യിൽ വരികയും പിന്നീട് നമ്മൾ തൊടുന്ന പ്രതലങ്ങളിൽ പറ്റിപ്പിടിക്കുകയും ചെയ്യുന്നു. വൈറസുകൾ 24 മണിക്കൂറിൽ കൂടുതൽ നേരം ചില പ്രതലങ്ങളിൽ ആക്റ്റീവായി നിൽക്കുന്നുണ്ട്. ഇങ്ങനെ ഈ വൈറസുകൾ പടർന്നു പിടിക്കുന്നു. കൈമുട്ടുകൾ നേരിട്ട് മറ്റുള്ള പ്രതലവുമായി കോണ്ടാക്റ്റ് വരാത്തതുകൊണ്ടാണ് കൈമുട്ടിൻ്റെ ഇടയിൽ പൊത്തിപ്പിടിച്ച് തുമ്മണം എന്ന് പറയുന്നത്. അതേപോലെ മാസ്കുകളും ഉപയോഗിക്കുക. സർജിക്കൽ മാസ്ക്, N95 മാസ്കുകൾ സാധാരണക്കാർക്ക് ഉപയോഗിക്കാൻ പരിമിതികൾ ഉള്ളതുകൊണ്ട് തന്നെ തുണി കൊണ്ടുള്ള മാസ്കും വ്യാപകമായി ഉപയോഗിച്ചു വരുന്നു. എന്നാൽ തുണി മാസ്ക് വളരെ സൂക്ഷ്മജീവിയായ വൈറസിനെ ചെറുക്കാൻ അത്ര കണ്ട് ഫലപ്രദമല്ല. അതുകൊണ്ട് തുണി മാസ്ക് ഉപയോഗിക്കുന്നതോടുകൂടി സാമൂഹിക അകലം പാലിക്കുക കൂടി വേണം. ഇടയ്ക്കിടെ സോപ്പ് ഉപയോഗിച്ച് കൈകൾ കഴുകുക, ആരോഗ്യപരമായ ഭക്ഷണം, വ്യായാമം എന്നിവ ശീലമാക്കുക. ഒട്ടുമിക്ക രാജ്യങ്ങളും ലോക്ക്ഡൗൺ അവസാനിപ്പിച്ച് സാധാരണ ജീവിതത്തിലോട്ട് മടങ്ങുന്ന ഈ സാഹചര്യത്തിൽ നമ്മുടെ സേഫ്റ്റി നമ്മൾ തന്നെ നോക്കുക. താങ്ക്സ് ഫോർ വാച്ചിങ് ദിസ് വീഡിയോ.